മലപ്പുറം വട്ടപ്പാറ വളവ് റോഡിലെ അപകടക്കിണി എന്നും ഭയപ്പെടുത്തുന്ന ഓർമ്മയാണ് നാട്ടുകാർക്ക്. ദേശീയപാത പണി പൂർത്തിയാകുന്നതോടെ അപകടങ്ങൾ കറുതിയാകുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം തന്നെ റോഡ് തുറക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മലപ്പുറം വളാഞ്ചേരിക്ക് സമീപം വട്ടപ്പാറ വളവിൽ ടാങ്കർ ലോറി മറിഞ്ഞു. മലപ്പുറം വളാഞ്ചേരിക്കടുത്ത് വട്ടപ്പാറ വളവിൽ സവാള കയറ്റി വന്ന ലോറി മറിഞ്ഞ് 3 മരണം. മലപ്പുറം വട്ടപ്പാറയിൽ വീണ്ടും വാഹനാപകടം. വട്ടപ്പാറ വളവിൽ വാഹനാപകടം എന്നത് ഒരു സ്ഥിരം വാർത്തയാണ്. ജീവൻ നഷ്ടമായവരുണ്ട്, ജീവച്ഛവമായവരുണ്ട്, പരിക്കേറ്റ് രക്ഷപ്പെട്ടവരുണ്ട്. ദേശീയപാത 66 നിർമ്മാണ ജോലികൾ തുടങ്ങുമ്പോൾ വട്ടപ്പാറ വളവ് എങ്ങനെ നിവരുമെന്നായിരുന്നു പ്രധാന ചോദ്യം. കൂറ്റൻ തൂണുകളിൽ റോഡുണ്ടാക്കി വട്ടപ്പാറ വളവ് ഒഴിവാക്കിയുള്ള പുതിയ പാതയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ജൂണിൽ വട്ടപ്പാറയിലെ പ്രവൃത്തി തീർക്കാമെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ പ്രതീക്ഷ. ഈ വർഷം തന്നെ റോഡ് തുറന്നു നൽകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. എത്രയോ കാലമായി ആഗ്രഹിക്കുന്നതാണ് വട്ടപ്പാറ വളവ് നികത്തൽ, ഇവിടുത്തെ അപകട മേഖലയെ മാറ്റൽ, ആ മേഖലയെ മാറ്റി രക്ഷപ്പെടുത്തൽ, അത് പൂർത്തീകരിക്കാനാവും 2024 അവസാനത്തോടെ തന്നെ. മലപ്പുറം ജില്ലയിലെ സ്ഥലമേറ്റെടുപ്പും പൂർത്തിയാക്കാനായി. 878 കോടി രൂപയാണ് ഭൂമിയേറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ മലപ്പുറം ജില്ലയിൽ മാത്രം ചെലവഴിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് മലപ്പുറം.